നമ്മുടെ തെരുവോരങ്ങളിൽ വീട്ടുപടിക്കലുകളിൽ വെയിലും മഴയും വകവയ്ക്കാതെ നാടിനെ ശുദ്ധീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഹരിത കർമ്മ സേനാംഗങ്ങൾ. അവർക്കിടയിൽ ഒരാളായി ശരണ്യയുമുണ്ട്. കിളിപ്പാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ. എന്നാൽ ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ സംഗീതത്തിന്റെ ഒരു വലിയ ലോകമുണ്ടെന്ന് അധികമാരും അറിഞ്ഞിരുന്നില്ല. പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ കനവും നീ നിനവും നീ വായോ വായോ വാവേ. 5ാം ക്ലാസ് തൊട്ടാണ് ഞാൻ പാട്ട് പഠിച്ചു തുടങ്ങിയത്. നമ്മുടെ ട്രിവാൻഡ്രത്തെ പൂജപ്പുരയുള്ള നൂപുരയിലാണ് ഞാൻ പാട്ട് പഠിച്ചത്. പിന്നെ അതിനുശേഷം ഇവിടെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു. പിന്നെ അതിന്റെ ഫീൽഡിൽ അതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അത് മതിയാക്കിയതിന് ശേഷമാണ് ഇവിടെ ഹരിതകർമ്മ സേനയിൽ ജോലിക്ക് കയറിയത്. ചിന്ന ചിന്ന വണ്ണക്കോയിൽ കൊഞ്ചി കൊഞ്ചി കോവതമ്മ പുരിയാത ആനന്ദം പുതുതാക ആരംഭം പുരിയാത ആനന്ദം പുതുതാക ആരംഭം പൂത്താടും തേൻമുട്ട് നാനാനാന. ജീവിതത്തിന്റെ കഠിനമായ പാതകളിൽ ശരണ്യയ്ക്ക് കൂട്ടാകുന്നത് അവളുടെ പാട്ടുകളാണ്. ചിന്ന ചിന്ന വണ്ണക്കോയിൽ കൊഞ്ചി കൊഞ്ചി കോവതമ്മ ചിന്ന ചിന്ന വണ്ണക്കോയിൽ കൊഞ്ചി കൊഞ്ചി കോവതമ്മ. ഓരോ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾക്കിടയിലും അവൾ ഈണങ്ങൾ തിരിയുന്നു. വിയർപ്പൊഴുക്കുമ്പോഴും ചുണ്ടിൽ ഒരു പാട്ടുണ്ടെങ്കിൽ ജോലിക്ക് ഭാരമില്ലെന്ന് ശരണ്യ പറയും. ആ ശബ്ദത്തിന് മാധുര്യമേറുന്നത് അത് അധ്വാനത്തിന്റെ വേർപ്പൊപ്പിയെടുക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഒരു തല കാതല തந்த இந்த தருதல மனசுக்குள் வந்த காதலிக்க கையிடையில்ல சொல்லித்தர வாவாத்தி சேர்த்து വെച്ച ആസയെല്ലാം അള്ളിത്തര വാവാത്തി. ശരണ്യയുടെ ഈ യാത്രയ്ക്ക് കരുത്തായി കൂടെയുള്ളത് ഭർത്താവ് സനലാണ്. സൗണ്ട് സിസ്റ്റം മേഖലയിൽ പ്രവർത്തിക്കുന്ന സനലിനെ ശരണ്യയുടെ ശബ്ദത്തിന്റെ വില മറ്റാരെക്കാളും നന്നായി അറിയാം. ആകാശദീപമെന്നും ഉണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ, മൗനരാഗമുണരും താരിളം തിന്നലേ പൊൻപരാഗമിളകും വാരിളം പൂക്കളെ അച്ഛനാണ് ഇത് കണ്ടുപിടിച്ച് പാട്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടുവിട്ടതും. നല്ല രീതിയിൽ അച്ഛനും അമ്മയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ. പൗർണമിതൻ കൂട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ പാൽക്കടലിൻ മംഗതൻ രാഗസുധാഗംഗതൻ മന്ത്രജലം നീട്ടിൻ കണ്ണനെ നീങ്ങൂത പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം പാടല്ലേ പൂവേ വീഴല്ലേ തേനേ. മകൻ യദുവിന്റെ കുസൃതികൾക്കും ചിരികൾക്കുമിടയിൽ ശരണ്യയുടെ സംഗീതം ആ വീടിനെ എപ്പോഴും സന്തോഷഭരിതമാക്കുന്നു. പുതുവെള്ളை മഴை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதியே நீயானால் கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே. ഈ ശബ്ദം ഇനിയും ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കട്ടെ. മനോഹരമായ ഈ പാട്ടുകൾക്ക് ഇനിയും വേദികൾ ലഭിക്കട്ടെ. கலை என்ற ஜோதியில் காதலை இருப்பது சரியா பிழையா மிடை நீ சொல்லையா, மார்கழி திங்கள் அல்லவா மதி கொஞ்சம் நாள்
ഇത് കണ്ണൻ വരും പൊഴുതല്ലവാ ഒരു മുறை ഉനது திருமுகம் பார்த்தால் விடை பெறும் உயிரல்லவா ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறும் உயிரல்லவா வருவாய் தலைவா வாழ்வே വെറും കനവാ. പരിമിതികളെ പാട്ടുപാടി തോൽപ്പിക്കുന്നവൾ. ശരണ്യയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു പ്രതിഭകൾ എവിടെയുമുണ്ടാകാം. അവർക്ക് വേണ്ടത് വെറും പ്രോത്സാഹനം മാത്രമാണെന്ന്. സ്വന്തമായൊന്നുമില്ല സർവ്വതും നിന്ദാനം സ്വസ്ഥമായുറങ്ങിടാം സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ ദൈവസ്നേഹം വന്നിച്ചിടാൻ വാക്കുകൾ പോരാ നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. ഇപ്പൊ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഹസ്ബൻഡാണ്. പ്രോഗ്രാംസിനാണെങ്കിലും എല്ലാത്തിനും കൂടെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അഞ്ജനശീലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയും. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച കൈകൾ ഇന്ന് നാടിന്റെ മാലിന്യം നീക്കം ചെയ്യുകയാണ്. വിധി തോൽപ്പിച്ച ഇടങ്ങളിൽ നിന്നൊക്കെ പാട്ടുപാടി അവൾ തിരികെ വരുന്നു. നാടിന് വെളിച്ചം നൽകുമ്പോഴും തന്റെ സ്വപ്നങ്ങൾക്ക് മുന്നിൽ ഇരുട്ട് വീഴുമോ എന്നറിയാതെ പാട്ടുകൾ കൊണ്ട് വേദനകളെ മറയ്ക്കുകയാണ് ഈ കലാകാരി. പ്രിയപ്പെട്ട മകൻ യദുവിനും ഭർത്താവ് സനലിനും വേണ്ടി അവൾ വീണ്ടും ചിരിക്കാൻ ശ്രമിക്കുന്നു. ശരണ്യയുടെ ഈ പാട്ടുകൾ നാളെ ഒരുപക്ഷെ വലിയ വേദികളിൽ മുഴങ്ങുമായിരിക്കാം. എങ്കിലും ആ ശബ്ദത്തിന് പിന്നിൽ അധ്വാനത്തിന്റെ തഴമ്പും അടക്കിപ്പിടിച്ച ഒരുപാട് സങ്കടങ്ങളുമുണ്ട്. ഈ തളർച്ചയ്ക്കിടയിലും ആകാശം മുട്ടുന്ന തന്റെ സ്വപ്നങ്ങളെ നോക്കി ശരണ്യ പാടുകയാണ് അങ്ങുവാന കോണിലെ മിന്നി നിന്നൊരു അമ്പിളി. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളര് വളര്. ആമലയുടെ കൈത്താങ്ങും ദൃശ്യം ഉദിച്ചുയർന്നു തിരുമലയുടെ നേർക്കാഴ്ച ദൃശ്യം സത്യം മാത്രം വിളിച്ചു വിവേകം വികാരം പ്രതീക്ഷനാളം ഇതാ വാർത്താ ലോകത്തെ പുതിയ മാനം ദൃശ്യം ഇതാ വാർത്താ ലോകത്തെ പുതിയ മാകം ദൃശ്യം അന്ധകാരം തഴുകും നേരങ്ങളിൽ അവകാശങ്ങൾ പൂർത്തിയ കാലങ്ങളിൽ മൗനം ഉടച്ചിടാൻ ഞങ്ങൾ വന്നു നീതി തേടി സത്യം തേടി ഞങ്ങൾ അലയടിച്ചിടുന്നു ജനമനസ്സിൽ തീവ്രമായി പ്രതികരണത്തിൻ കാറ്റ് വീശുന്നു ഇവിടെയായി ചാനൽ ഇതൊരു സംപ്രേക്ഷണമല്ല ഒരു ദുഃഖമാറ് മണ്ണിന്റെ ഉണർത്തുപാട്ടാണിത് ദൃശ്യം ദൃശ്യം തിരുമലയുടെ വിവേകം സത്യമേവ ജയതേ.